അസ്സലാമു അലൈക്കും. പ്രിയമുള്ളവരെ, പല ആളുകളും പറയാറുണ്ട്, നിങ്ങളെന്തിനാണ് ഇങ്ങനെ കുറേ കുറ്റം പറയലുകൾ നടത്തുന്നത്, നിങ്ങൾക്ക് അതല്ലാത്ത വല്ലതുമൊക്കെ ചെയ്തൂടെ എന്ന് ചോദിക്കാറുണ്ട്. കുറ്റം പറയലുകൾ നമ്മുടെ ആഗ്രഹമല്ല, ഇഷ്ടമല്ല, നമുക്കത് പറയണമെന്ന് അത്ര വലിയ താല്പര്യം ഉണ്ടായിട്ടല്ല. എന്നാൽ നല്ലത് പറയേണ്ടവർ നല്ലത് പറയുന്നില്ല, അവർ നല്ലതല്ലാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇവിടെ ആളുകളെ വഴിതെറ്റിക്കുന്ന ഒരവസ്ഥയുണ്ടാകുമ്പോൾ നമുക്ക് ചിലത് തുറന്ന് പറയേണ്ടി വരും. എന്ന് കാണിക്കുവാനുള്ളത് ഒരു പൊന്നുമോളുടെ ഒരു കഥയാണ്. അതിൽ കൂടുതലൊന്നും നമുക്ക് പറയുവാനല്ല, അവർ ഒരു സ്കൂളിലേക്കൊരു യാത്ര പോയപ്പോൾ ആ പൊന്നുമോള് ആ കൂട്ടം കുട്ടികൾക്കും അധ്യാപകർക്കും മറ്റു ജീവനക്കാർക്കുമൊക്കെ മുമ്പിൽ അവൾ ഉയർത്തിപ്പിടിച്ച ഒരു മുസ്ലിമിൻ്റെ ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതത്തിൻ്റെ അത് ആ കുഞ്ഞു മോളടക്കം കാണിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത്രയും അറിവും വിവരമുള്ള ആളുകൾ അത് ചെയ്യണ്ടേ എന്നുള്ളതാണ്. ഏതായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, അതിനുശേഷം പറയാം. കഴിഞ്ഞ ദിവസം ഒരു സ്കൂളിൽ നടന്ന സംഭവം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായി മാറുകയാണ്. ടീച്ചറിന്റെ കയ്യിൽ നിന്നും സമ്മാനം വാങ്ങുന്ന ഈ കുട്ടിയുടെ പേരാണ് ഖദീജത്തുൽ കുബ്ര. സ്കൂളിൽ പ്രത്യേകം അസംബ്ലി കൂടി ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഈ പെൺകുട്ടിയെ ആദരിക്കുകയാണ് സ്കൂൾ കുട്ടികളും ടീച്ചറും. മാർക്ക് കൂടുതൽ കിട്ടിയതിനോ നന്നായി പാട്ടുപാടിയതിനോ ചിത്രം വരച്ചതിനോ ഒന്നുമല്ല ഈ കുട്ടിയെ ആദരിക്കുന്നത്. ആ കുട്ടിയെ ആദരിക്കുന്നത് കൂടുതൽ മാർക്ക് വാങ്ങിയതിനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മത്സരം മത്സരിച്ചതിനോ ഒന്നുമല്ല. ആ കുട്ടിയെ ഇവരാദരിക്കുന്നത് മറ്റൊരു കാര്യത്തിനാണ്. ആ കാര്യം നമ്മുടെയൊക്കെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. പ്രത്യേകിച്ച് ഈ വീഡിയോ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ കാണിച്ചു കൊടുക്കാനുള്ളതാണ്. ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി കഴിഞ്ഞ് ഒരുപാട് ആളുകൾ കണ്ടതാണ്. എങ്കിലും ഒരിക്കൽ കൂടി ഇതെടുക്കുന്നത് അതിലുള്ള ഒരു നസീഹത്ത്, അതിലുള്ള ഒരു സന്ദേശം, മെസ്സേജ്, അത് വലിയ ഒരു മെസ്സേജാണ്. ഖദീജത്തുൽ കുബ്ര എന്ന പേരുള്ള ഈ ഒന്നാം ക്ലാസ്സുകാരിയായ കുച്ചുമിടുക്കിയെ അവിടെയുള്ള വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാം ചേർന്നുകൊണ്ട് ആദരിക്കുന്നതിന് ഒരു കാരണം ഉണ്ടാവുമല്ലോ. ആ കാരണം നമുക്കൊന്ന് കേട്ടു നോക്കാം. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നിന്ന് വയനാട്ടിലേക്ക് സ്റ്റഡി ടൂർ പോയ സമയത്ത് കുബ്രാമോൾ പറഞ്ഞ ഒരു വാക്കിൻ്റെ പേരിലാണ് ഇത്തരത്തിൽ വലിയൊരു സമ്മാനം നൽകിയിരിക്കുന്നത്. വയനാട്ടിലെത്തി ബസ്സിൽ കരുതിയ ചിക്കൻ ബിരിയാണി കഴിക്കാൻ ബസ് നിർത്തുമ്പോൾ കുട്ടികളോട് പ്രത്യേകം പറഞ്ഞിരുന്നു എല്ലാവരും വളരെ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ചു കഴിയണമെന്ന്. എല്ലാവരും ഭക്ഷണം കഴിച്ച് ബസ്സിൽ കയറിയിട്ടും ഒന്നാം ക്ലാസ്സിലെ ഖദീജത്തുൽ കുബ്രയും മറ്റു രണ്ടു മൂന്ന് കുട്ടികളും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു മണി വറ്റുപോലും പാഴാക്കരുത് എന്ന് സ്കൂളിലെ ഉച്ചഭക്ഷണ പോളിസിയെ ഭയന്നിട്ടാവാം ഭക്ഷണം കഴിച്ച് എഴുന്നേൽക്കാത്തത് എന്ന് മനസ്സിലാക്കിയ ടീച്ചർ അവരോട് പറഞ്ഞു, മതിയായെങ്കിൽ ബാക്കി അല്പം കളഞ്ഞതുകൊണ്ട് കുഴപ്പമില്ല, വേഗം എഴുന്നേറ്റ് പോരൂ. അത് കേട്ട ഉടനെ കുബ്രാമോൾ പറയുകയാണ്, ജീവിതത്തിൽ ഇതുവരെ ഞാൻ ഭക്ഷണം പാഴാക്കിയിട്ടില്ലെന്ന്. അവൾ പ്ലേറ്റിലെ മുഴുവൻ ഭക്ഷണവും കഴിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പിന്നീട് കുബ്രാമോൾ കൈ കഴുകാനെത്തിയപ്പോൾ അവളുടെ ഒരു കയ്യിൽ ഒരു പിടി ചോറ് മുറുകെ പിടിച്ചിരുന്നു. എത്ര ശ്രമിച്ചിട്ടും കഴിക്കാൻ പറ്റാതെ ആയപ്പോൾ ആ പൊന്നുമോൾ കയ്യിലേക്കെടുത്തത് ഏതെങ്കിലും ജീവികൾക്ക് കൊടുക്കാനായിരിക്കാം. അവിടെ ആ കുട്ടി നൽകിയ മെസ്സേജ്, ഒന്ന് സ്കൂളിലൊരു പോളിസി ഉണ്ട്, അപ്പോൾ ഉച്ചഭക്ഷണമൊക്കെ ലഭിക്കുമ്പോൾ അത് കളയരുത് എന്നുള്ളത്. അവർ കളയുമ്പോൾ അവിടെ കുറേ കുട്ടികളുണ്ടാവും, കുറേ കുട്ടികൾ അവിടെ ഇവിടെയും കുറേശ്ശെ കളഞ്ഞു കഴിഞ്ഞാൽ വൃത്തികേടാവും. അത് മാത്രമല്ല, ആവശ്യമുള്ളത് വാങ്ങുക, വാങ്ങിയത് അത് പാഴാക്കാതെ അത് മുഴുവൻ ഭക്ഷിക്കുക എന്നൊക്കെ മക്കൾക്ക് നൽകുന്ന നല്ല സന്ദേശമാണ്. എന്നാൽ ഈ സന്ദേശം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ലോകത്തിൻ്റെ നായകൻ അത് നൂറ്റാണ്ടുകൾ മുമ്പ് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അത് മുസ്ലിം വിഭാഗങ്ങൾക്ക് മാത്രമല്ല, എല്ലാ വിഭാഗങ്ങൾക്കും അതിൽ മാതൃകയുണ്ട്. ഭക്ഷണമില്ലാതെ കഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട് ലോകത്തിൻ്റെ പല ഭാഗത്തും. ഒരു പക്ഷേ നമ്മളൊക്കെ, നമുക്കൊക്കെ പല കാരണം കൊണ്ട് ഒരു നേരത്തേക്ക് ഭക്ഷണം സ്കിപ്പ് ചെയ്യുന്നവരുണ്ട്. നമ്മൾ നോമ്പ് നോൽക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ നേരത്തേക്ക് ഭക്ഷണം ഒഴിവാക്കുന്നവരും വെള്ളം ഒഴിവാക്കുന്നവരും ഒക്കെ ഉണ്ട്. ദാഹവും വിശപ്പൊക്കെ സഹിച്ച് നമ്മൾ ശീലിക്കുന്നുണ്ട്. എന്നാൽ സ്കിപ്പ് ചെയ്യാതെയോ നോമ്പെടുക്കാതെയോ ഒക്കെ നമുക്ക് ഭക്ഷണം ലഭിക്കാത്തൊരവസ്ഥയൊക്കെ, അപ്പോൾ കയ്യിൽ കാശുണ്ടായിട്ട് കാര്യമില്ല, കാശെടുത്തിട്ട് നമുക്ക് കഷ്ണം വെട്ടി തിന്നാൻ പറ്റുമല്ലോ, പുഴുങ്ങി തിന്നാൻ പറ്റുമല്ലോ. ഭക്ഷണം കിട്ടാതെയൊക്കെ വരുന്ന മരുഭൂമിയിലൊക്കെ അകപ്പെട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ള സാഹചര്യങ്ങളുണ്ടാവുമായിരിക്കാം. എന്തായാലും വിശപ്പിൻ്റെ വില അറിയാത്ത ആളുകൾ വളരെ ചുരുക്കമായിരിക്കും വിശപ്പ് എന്താണെന്ന് അറിയാത്തത്. ആ വിശപ്പ് സഹിച്ചുകൊണ്ട് ഇപ്പോൾ ഇന്ന് ഒരു നേരത്തെ ഭക്ഷണത്തിനില്ല, വിശന്നിരിക്കുകയാണ്, നാളേക്കും ഭക്ഷണത്തിന് ഒന്നുമില്ല, മറ്റന്നേയും ഭക്ഷണത്തിനൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ ലോകത്ത് പല ഭാഗത്തും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന എല്ലാവരും, ഇത് വീഡിയോ കാണിച്ചു കൊടുക്കാൻ പറയുമല്ല, ഈ വീഡിയോയുടെ കണ്ടൻറ്റ് ഇത് ഇത്ര മാത്രമാണ്. നമ്മളെ മക്കളൊക്കെ ഭക്ഷണം ഒരുപാട് വേസ്റ്റാക്കുന്ന
ആ ഒരു കാര്യം കാണാറുണ്ട്. നമുക്ക് ഒരു പ്ലേറ്റിൽ അവർക്ക് ഭക്ഷണം കൊടുത്ത് കുറച്ച് ചോറങ്ങോട്ട് കളഞ്ഞാൽ, അല്ലെങ്കിൽ റൊട്ടിയോ എന്തെങ്കിലും അപ്പോ ഒക്കെ കളഞ്ഞാൽ അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാൽ അതുപോലും ലഭിക്കാതെ അതിന് ഒരുപാട് കൊതിച്ച് വിശന്നിരിക്കുന്ന മനുഷ്യർ, കുഞ്ഞുമക്കൾ ഒക്കെ നമ്മുടെ ലോകത്ത് പല ഭാഗത്തുണ്ട്. നമ്മളിത് കളയാണ്ടിരുന്നു വെച്ചിട്ട് അവർക്ക് കിട്ടുമോ എന്നൊക്കെ ദൈവം കാണുന്നുണ്ടല്ലോ. അവർക്ക് ഭക്ഷണം ഇല്ലാതെ പരീക്ഷണം കൊടുത്തവനും നമുക്ക് അധികം ഭക്ഷണം നൽകി പരീക്ഷണം നൽകിയവനും അള്ളാഹു അല്ലേ? അള്ളാഹു ഇത് രണ്ടും കാണുന്നുണ്ടല്ലോ. കാലമില്ലാത്തവനാണ് സർവശക്തനായ തമ്പുരാൻ. അപ്പോൾ മക്കളെ നമ്മൾ ഈ ഒരു കാര്യം നന്നായിട്ട് പഠിപ്പിക്കുക. ഭക്ഷണം വേസ്റ്റാക്കാത്ത കാര്യം പോലെ തന്നെ വെള്ളവും വേസ്റ്റാക്കി കളയാതെ, എത്ര ഉണ്ടെങ്കിലും എത്ര വെള്ളമുണ്ടെങ്കിൽ പോലും നമ്മൾ വെള്ളം വേസ്റ്റാക്കാതെ ഒക്കെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട്. അതൊക്കെ നമ്മളുടെ മക്കളുടെ സ്വഭാവം നല്ലതാവുവാനും അവർ സൽസ്വഭാവികളാവുവാനും ഒക്കെ ഉപകരിക്കും. ഏതായാലും ഇതിൻ്റെ ബാക്കി കൂടി കേട്ട് നോക്കാം. ഭക്ഷണത്തിൻ്റെ വിലയും അതിൻ്റെ മൂല്യവും എത്ര മനോഹരമായിട്ടാണ് ഈ പെൺകുട്ടി ലോകത്തോട് വിളിച്ചു പറയുന്നത്. ഇനിയുള്ള കാലം ഇത്തരം മൂല്യങ്ങളാണ് കുട്ടികളെ നയിക്കേണ്ടത്. മാതാപിതാക്കൾ എങ്ങനെയാണോ ഒരു കുട്ടിയെ പഠിപ്പിക്കുന്നത്, ആ രീതിയിൽ തന്നെയായിരിക്കും കുട്ടികളും വളരുന്നത്. വിത്ത് ഗുണം പത്ത് ഗുണം എന്ന് പറയുന്നത് പോലെ. പതിനാല് സംവത്സരങ്ങൾക്ക് മുമ്പ് അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഭക്ഷണം കഴിക്കുന്ന രീതിയെ കുറിച്ച് ലോകത്തോട് വിളിച്ചു പറയുന്നുണ്ട്. ഭക്ഷണം പാഴാക്കുകയോ മുഴുവനും കഴിക്കാതെ പാത്രത്തിൽ ബാക്കിയിടുകയോ ചെയ്യുന്നത് പ്രവാചകർ നിവേദനങ്ങൾ ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ല. നിലത്ത് വീണാൽ പോലും കഴുകി വൃത്തിയാക്കി ഭക്ഷിക്കാൻ കഴിയുന്നതാണെങ്കിൽ അപ്രകാരം ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. അനസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നിങ്ങൾ ഭക്ഷണം പാഴാക്കരുത്, അതിലേത് ഭക്ഷണത്തിലാണ് ബർക്കത്ത് അഥവാ പുണ്യമെന്ന് നിങ്ങൾക്കറിയുകയില്ല. അതുപോലെ തന്നെ ജാബിർ റളിയല്ലാഹു അൻഹുവിന് നിവേദനം ചെയ്യുന്ന മറ്റൊരു ഹദീസിൽ കാണാം, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഒരു ഭക്ഷണ ഉരുള നിലത്ത് വീണാൽ അതെടുക്കുക, അതിലേതെങ്കിലും അതിൽ വല്ല മാലിന്യമുണ്ടെങ്കിൽ അത് വൃത്തിയാക്കി ഭക്ഷിക്കുക. എത്ര മനോഹരമായ സംസ്കാരമാണ് പരിശുദ്ധമാക്കപ്പെട്ട ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മുസ്ലിമായി മരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. ഇതൊരു സന്ദേശമാണ്, ഇതൊരു സന്ദേശം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ എടുത്തത്. ഈ വീഡിയോ സോഷ്യൽ മീഡിയകളിലൂടെ, നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയൊക്കെ പ്രചരിക്കുന്നുണ്ട്. ഒട്ടനവധി ആളുകൾ, ഇപ്പോൾ ചിലപ്പം ഇത് കാണുന്ന ഒരു പക്ഷെ താങ്കളും ഇത് കണ്ടതായിരിക്കാം. എങ്കിലും നമ്മുടെ മക്കൾക്ക് നൽകേണ്ട നല്ല ഉപദേശങ്ങൾ, സന്ദേശങ്ങൾ അതിലൊന്നാണിത്. ഒരു കൊച്ചുമിടുക്ക് ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ മക്കളെല്ലാം ഇതുപോലെയുള്ള കൊച്ചുമിടുക്കന്മാരും മിടുക്കികളുമായി മാറും. അത്തരം സ്വഭാവ ഗുണങ്ങളുമായിട്ട് വളരുന്ന മക്കൾ ഈ സമൂഹത്തിന് ഗുണം മാത്രമേ ചെയ്യുള്ളൂ, നന്മ മാത്രമേ ചെയ്യുള്ളൂ എന്നുള്ള ഒരു സന്ദേശമാണ് പറയുവാനുള്ളത്. ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത്, കള്ളക്കറാമത്തുകൾ പറയാതിരിക്കാൻ വയ്യ. കള്ളക്കറാമത്തുകൾ പറയുന്ന ഉസ്താക്കന്മാരെ, നിങ്ങൾക്ക് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുത്തൂടെ? നിങ്ങൾ സംഘടനയും ഹൈലു കുളിയും നിഫാസ് കുളിയും ഒലുവുണ്ടാക്കലും ഒലുവ് മുറിയുന്ന കാര്യങ്ങളും മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന്, ഈ കുഞ്ഞു മക്കൾക്ക് നന്മ ഉപദേശിക്കാതെ നിങ്ങൾ ഈ കള്ളക്കറാമത്തുകളും ബുളൂസ് കറാമത്തുകളും പറഞ്ഞു കിടക്കുമ്പോൾ അത് നമ്മൾ തുറന്ന് കാണിക്കുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പറയുമ്പോൾ അത് നമ്മൾ പ്രോത്സാഹിപ്പിക്കും, പ്രൊമോട്ട് ചെയ്യും, അത് നമ്മൾ എടുത്തു കാണിക്കും. നിങ്ങൾ കള്ളക്കറാമത്തുകൾ പറഞ്ഞാൽ നമ്മൾ കുറ്റം പറയും എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.